ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. എല്ലാവരും റമദാൻ്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ ഇന്നിവിടെ ക്ലീൻ ചെയ്യുന്നത് ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജ് കുറച്ച് സമയം ഓഫ് ചെയ്തിടുക. എന്നിട്ട് അതിനുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് വെച്ചിട്ട്, അതുപോലെ അതിനകത്ത് ഫ്രീസറിനകത്തുള്ള ഇറച്ചിയും മീനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം അതിനകത്തുള്ള എല്ലാ റാക്കുകളും പുറത്തേക്ക് വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്രിഡ്ജ് കുറേ കാലം ഈട് നിൽക്കും. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ഇതൊരു ഭാരിച്ച ജോലിയൊന്നും അല്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഐറ്റംസ് അല്ലെങ്കിൽ ഓരോ റാക്ക് കാലിയാവുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതിനകത്ത് ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഇതിനകത്തുള്ള ഷെൽഫുകളും റാക്കുകളൊന്നും ഞാൻ എടുത്തിട്ട് അത്ര ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് വല്ലപ്പോഴുമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം എടുത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിനകത്തുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. നനഞ്ഞ ക്ലോത്ത് കൊണ്ട് ആദ്യം തന്നെ തുടക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനകത്തുള്ള ചപ്പൊക്കെ ആ വയറ്റിൽ അങ്ങ് പിടിച്ചിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം ഒരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. ഇനി നനഞ്ഞ ക്ലോത്താണ് എടുക്കുന്നത്. അപ്പോൾ ഈ നനഞ്ഞ ക്ലോത്ത് എന്ന് പറയുന്നത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ അല്പം വിനാഗിരിയും പിന്നെ കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ടുള്ള വെള്ളത്തിലാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഈ ഒരു ക്ലോത്ത് മുക്കി തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നല്ല വെള്ളത്തിൽ നല്ലതായിട്ട് മുക്കിയെടുത്തിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് പിന്നെ രണ്ടാമതൊന്നും കൂടെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിനാഗിരിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലായിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പോയി കിട്ടും. പിന്നെ കുറേ നാൾ ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാണ്ട് ഫ്രിഡ്ജിനെ കീപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ അകം നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പുറമേ ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്തിട്ടുള്ള റാക്കുകളും ഹോൾഡേഴ്സൊക്കെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫ്രിഡ്ജിനകം ക്ലീൻ ചെയ്യാൻ ഇപ്പോൾ ഇതുപോലെ നിങ്ങൾ വെള്ളവും അതുപോലെ ലിക്വിഡൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകുന്നതിന് പകരം ആൻറ്റിബയോട്ടിക് വൈപ്സ് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതും നല്ലതായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഫ്രിഡ്ജ് എപ്പോഴും നമുക്ക് ക്ലീനായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗം ഒന്ന് കാലിയായി തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റാക്കിൽ കുറച്ച് സാധനങ്ങളാവുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ട് ആ ഭാഗം ഒന്ന് അങ്ങ് തുടച്ചിടുക. അല്ലെങ്കിൽ കാലിയാകുന്ന ഷെൽഫ് ജസ്റ്റ് ഒന്ന് തുടച്ചിടുക. അതുപോലെ മുട്ട വെക്കുന്ന ട്രേൻ്റെ ഭാഗമൊക്കെ, അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ മുട്ട കഴിയുന്ന സമയത്ത് പുതിയത് നമ്മൾ വാങ്ങി വെക്കില്ലേ, ആ സമയത്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതിനുശേഷം പിന്നെ പുതിയ മുട്ട കൊണ്ടുവന്നത് അടുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണി ഉണ്ടാവില്ല. അപ്പോൾ വല്ലപ്പോഴും ഇതുപോലൊരു ഡീപ്പ് ക്ലീനിങ് നടത്തിയാൽ മതിയാവും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വെള്ളം ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ചെരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ റാക്കുകളൊക്കെ ഞാനൊരു ഭാഗത്തേക്ക് ഒരു മൺപാത്രത്തിന് മുകളിലേക്ക് ഇങ്ങനെ കുത്തനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ തന്നെ എനിക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടതുണ്ട്. കാരണം ഇറച്ചിയും മീനൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഐസ് വിടുന്നതിന് മുമ്പ് ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലത്തൊന്നും വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് തുടച്ച് ഡ്രൈ ആക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു ടൂത്ത് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതിനായിട്ടൊന്ന് ഇതിൻ്റെ അരികിലൊക്കെ ഒന്ന് കറ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, സോസും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. കിച്ചണിൽ എപ്പോഴും നിങ്ങൾ ഒരു ടൂത്ത് ബ്രഷ് ഇതിനായിട്ട് വാങ്ങി വെക്കുക. ഇപ്പോൾ കിച്ചണിൽ ചില നമ്മളുടെ കുക്കറിൻ്റെ സൈഡ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് ബ്രഷ് കിച്ചണിലേക്കായിട്ട് വാങ്ങുക. അപ്പോൾ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ക്രബ്ബർ യൂസ് ചെയ്ത് കഴുകി ആ ഒരു ഭാഗം എത്താത്ത ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നനച്ച് പിഴിഞ്ഞിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് തുടച്ചെടുക്കുന്നത്. പിന്നെ അതിനുശേഷം ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയും ചെയ്താലും മതി. അപ്പോൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക. അതായത് നന്നായിട്ട് ഉണങ്ങിയ ഷെൽഫുകൾ വേണം തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ചെടുക്കുക. അതുപോലെ ഫ്രിഡ്ജ് എപ്പോഴും പെട്ടെന്ന് കേടുവരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫ്രിഡ്ജ് നമ്മൾ വെക്കുന്ന ആ ഒരു ഭാഗത്ത് 3 ഭാഗവും കുറച്ച് ചുമരിനോട് വിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചാരി തിക്കി നിറച്ച് വെക്കരുത്. 3 സൈഡിലും കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം ഫ്രിഡ്ജ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പച്ചക്കറിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി മാത്രം വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. ഒരുപാട് നാളത്തേക്കുള്ള പച്ചക്കറിയൊക്കെ വാങ്ങി വെറുതെ അത് കേടുവരുത്തി കളയാണ്ട് ഏറ്റവും നല്ലത് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി. അപ്പോൾ അത് കംപ്ലീറ്റ് തീരുന്ന സമയത്ത് നമുക്ക് അടുത്ത പച്ചക്കറി വാങ്ങിയാൽ മതിയാവും. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പച്ചക്കറി അങ്ങ് പൂത്തു പോകും. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിന് കേട് തന്നെയാണ് കേട്ടോ. അതിനകത്ത് ഇരുന്നിട്ട് അതൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഫുഡിൻ്റെ ബാക്കി ബാലൻസ് വരുന്ന ഫുഡൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ള എല്ലാ റാക്കുകളും തിരിച്ച് അങ്ങോട്ട് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും കേടുവന്ന് പോകുന്ന പച്ചക്കറികളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ടൊമാറ്റോ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന അല്ലെങ്കിൽ നല്ലതായിട്ട് പഴുത്തിട്ടുള്ള ടൊമാറ്റോ ആദ്യം എടുക്കുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ കൊണ്ടുവന്നിടുന്ന സമയത്ത് അതിൽ കേട് വരുന്നതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഒഴിവാക്കിയിടുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ താഴെ ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഫ്രീസർ തുറന്ന് എല്ലാ ഐറ്റംസും പുറത്ത് വെച്ച് ഫ്രീസർ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രീസറിൽ ഓൾറെഡി ഇറച്ചി മീനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ താഴെ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് ഫ്രീസറത്തെ എല്ലാ ഷെൽഫൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്ലീൻ ചെയ്ത് തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം തിരിച്ച് ഫ്രീസറിലേക്ക് തന്നെ വെക്കുകയാണ്. എന്നിട്ട് ആദ്യം ഫ്രീസറിലേക്ക് തന്നെ സാധനങ്ങൾ അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇറച്ചി മീനൊക്കെ ഒരാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് അപ്പോൾ നമ്മളുടെ വീടിന് മുന്നിലൂടെ വരും, അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് വാങ്ങാം. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരാഴ്ചത്തേക്കാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ ചിരവിയതാണ്. അത് ഞാനിതുപോലെ ഒരു സിബ്ലോക്ക് കവറിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രോസൺ പൊറോട്ടയൊക്കെ വാങ്ങുന്ന സമയത്ത് അതൊരു തവണയും കൂടെ അതിൻ്റെ കവർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിവാക്കാറുള്ളത് കേട്ടോ. ഇറച്ചി മീനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് അങ്ങ് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാതെ അതൊന്നൊരു കവറിനകത്ത് പരത്തി ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിബ്ലോക്ക് കവറിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടും. താഴെ ഞാൻ അടുക്കി വെച്ചിട്ടുള്ളത് ഫ്രഷ് ക്രീമും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ റോസ് ഫ്ലവറൊക്കെയാണ് കേട്ടോ. റോസ് ഫ്ലവറൊക്കെ നമുക്ക് കേക്കിനും പുഡിങ്ങിനൊക്കെ ആവശ്യം വരുന്നതാണ്. പിന്നെ അതിന് മുകളിലായിട്ട് ഞാൻ ചെറിയൊരു ട്രേയിലാണ് ഐസ് ക്യൂബ്സ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യത്തിനുള്ള ഐസ് ക്യൂബ്സ് ആണ്. അപ്പോൾ അധികം ഞാൻ ഐസ് ക്യൂബ്സ് സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. ഇതിനകത്ത് ഉള്ളത് വലിയൊരു ബോക്സാണ്. അപ്പോൾ അത് അത്രയും സ്പേസ് കളയുന്നതുകൊണ്ട് അത് ഞാൻ ഇതിനകത്തുനിന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഐസ് ക്യൂബ് ആക്കി വെച്ചിട്ടുള്ളത്. വാഴയില ഞാനിതുപോലെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് വെക്കുന്നത്, രമ്പയോല. അപ്പോൾ അതും കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിതുപോലെ സിബിലോക്ക് കവറിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളാണ് കേട്ടോ ഫ്രീസറിനകത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഡോറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോസുകളും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് അങ്ങനെയുള്ളത് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഞാൻ ബോക്സിലാക്കി വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് വാഷറുകളാണ് കേട്ടോ. കുക്കറിൻ്റെയൊക്കെ വാഷർ അങ്ങനത്തെയൊക്കെ ഒരു ബോക്സിനകത്താക്കി വെച്ചിട്ടാണ് അത് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ കറിവേപ്പില ഇതുപോലെ കുറച്ചധികം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ബാക്കി ഞാനിതുപോലെ ഫ്രീസറിലാണ് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതാണത്. പിന്നെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് നമ്മൾ ഐസ് ക്യൂബ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതും ഒരു കവറിനാക്കിയിട്ട് ഡോറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീസർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജ് താഴെ ഭാഗത്താണ് അടുക്കി വെക്കുന്നത്. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം ചോക്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തത്ര അധികം എന്ന് വിചാരിക്കേണ്ട. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവരും കേട്ടോ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോക്ലേറ്റ്സും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കേക്കിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ചോക്ലേറ്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു ഷെൽഫിലാണ് വെക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് അടുക്കി വൃത്തിയാക്കി വെക്കാം. പിന്നെ ഫ്രിഡ്ജിനകത്ത് അധികം ഹൈറ്റ് ഇല്ലാത്ത പരന്ന ടൈപ്പിലുള്ള സ്ക്വയർ ഷേപ്പിലുള്ള ബോക്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാം കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് നമുക്ക് തുറന്ന് തന്നെ വെക്കാതെ കവറിലാക്കിയിട്ട് സിബ്ലോക്ക് കവറിലൊക്കെ ആക്കിയിട്ട് പരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പേസ് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ബോക്സുകളൊക്കെ വാങ്ങിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് കാണാനും നല്ല ഭംഗിയായിരിക്കും, നമുക്ക് ഓർഗനൈസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലുള്ള 2 ബോക്സിനകത്ത് ഒന്നിൽ ആപ്പിളും ഓറഞ്ചും വെച്ചിട്ടുണ്ട്, ഒന്നിനകത്ത് ടൊമാറ്റോയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ടൊമാറ്റോ പഴുത്തതൊക്കെ ഞാൻ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് മരുന്നുകളും ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടുന്ന മരുന്നുകളാണ്. അപ്പോൾ അത് നമ്മൾ ഈ താഴെ ഭാഗത്ത് അടുക്കി വെക്കുക ചെയ്യുന്നത്. അതും ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് വേഗം തിരയാനൊക്കെ എളുപ്പമാണ് ഇങ്ങനെ ഒരു ബോക്സിനകത്ത് വെക്കുമ്പോൾ. ഈ ബോക്സ് അങ്ങ് എടുത്തിട്ട് തിരഞ്ഞാൽ മതിയല്ലോ. മല്ലിയില അതിൻ്റെ വേരുഭാഗം വെട്ടിക്കളഞ്ഞതിന് ശേഷം ഒരു ബോക്സിൽ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് അതിന് മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ചില സമയത്ത് ഞാൻ വെള്ളത്തിൽ കുറച്ച് ഗ്ലാസിൻ്റെ ബോട്ടിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് വേരോട് കൂടി ഇട്ട് വെച്ചിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പല ടൈപ്പ് ഞാൻ സ്റ്റോർ ചെയ്യാറുണ്ട്, ഓരോ മൂഡിനനുസരിച്ചാണ്. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ടിപ്സ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ബോക്സിനകത്ത് എന്ന് പറയുന്നത് ഈ ആഴ്ച അവിയലും സാമ്പാറൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ആ വെജിറ്റബിൾ ആണ് കേട്ടോ ബോക്സിനകത്ത്. അതിലേക്കാണ് നമ്മൾ മല്ലിയിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പം ടിഷ്യൂ പേപ്പർ വിരിച്ച് ഇതുപോലെ ഒരു പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഓപ്പൺ ആയിട്ടുള്ളൊരു ബോക്സിനകത്താണ് ഞാൻ പച്ചമുളകൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. ബാക്കിയൊക്കെ ഇതുപോലെ ബോക്സിലാക്കിയിട്ട്
അങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെജിറ്റബിളൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഒന്ന് കഴുകും, പിന്നെ ചിലതൊക്കെ ക്ലിംഗ് റാപ്പ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ചീരയില പെട്ടെന്ന് വാടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞാണ് വെക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ ഇതുപോലെ ബോക്സിലാക്കി എടുത്തതിൻ്റെ ബാക്കി വെജിറ്റബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് വെക്കുന്നത്, ബോക്സിനകത്താക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറിൽ നമ്മളിതുപോലുള്ള എസൻസുകളും അതുപോലെ കളറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അടുക്കി വെക്കുന്നത്. ഈസ്റ്റൊക്കെ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒന്നും ഞാൻ ബാലൻസ് വന്നിട്ടുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ബാലൻസ് വരാൻ മാത്രമുള്ള ഫുഡ് ഉണ്ടാക്കാറില്ല. അഥവാ ബാലൻസ് വന്നെങ്കിൽ തന്നെ ഇപ്പോൾ രാത്രിയൊക്കെ ബാലൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊരു ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. പുറമേ ഉള്ള ആളുകൾക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ഫുഡ് അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ആ രീതിക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ബാലൻസ് ഉള്ളത് ഇപ്പോൾ ചൂടായത് കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. നേരത്തെ ഞാൻ കുറച്ച് ചോറും കറിയും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രി നമ്മൾ യൂസ് ചെയ്യും. അപ്പം ഈ ഒരു മുട്ട വെക്കുന്ന ട്രേൻ്റെ ഭാഗത്താണ് നമ്മൾ ബട്ടറൊക്കെ വെക്കുന്നത്. അതൊക്കെ പെട്ടെന്ന് എന്നും യൂസ് ചെയ്യുന്ന സാധനങ്ങളായതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് കിട്ടുന്നിടത്താണ് വെക്കുന്നത്. ദോശമാവ് ഇതുപോലെ ഒരു തൈര് ബക്കറ്റിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അത് 2 ദിവസം യൂസ് ചെയ്യും. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് നമ്മൾ എടുത്ത ബാക്കിയുള്ള ചോക്ലേറ്റ്, ചിക്കൻ ക്യൂബ്, ബട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഗ്ലാസ്സിനകത്ത് ഇട്ട് വെക്കും. ദോശച്ചട്ടി പരത്തുന്ന ദോശച്ചട്ടിയിൽ എണ്ണ തടവുന്ന ശീലയും ഞാൻ ഫ്രിഡ്ജിനകത്താണ് വെക്കുന്നത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ കാറിയ സ്മെല്ലോ ടേസ്റ്റൊക്കെ വരും, അല്ലെങ്കിൽ പ്രാണികളൊക്കെ തൊടും. അപ്പോൾ അത് കാരണം അങ്ങനെ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഫ്രിഡ്ജിനകത്ത് നല്ല സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ട് കാപ്പിപ്പൊടി ഒരു ബൗളിൽ ഇട്ട് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ 2 കഷ്ണങ്ങളാക്കിയിട്ട് അതിന് മുകളിൽ കാപ്പിപ്പൊടി ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഒരു ബൗളിലിട്ട് വെക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ലൊരു സ്മെല്ലോടുകൂടി ഫ്രിഡ്ജ് എപ്പോഴും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. കുറച്ച് സമയം ഒന്ന് മെനക്കെട്ടാൽ മതി. ഒന്ന് നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നമ്മൾ എപ്പോഴും തുറക്കുന്ന തന്നാലേ. അപ്പോൾ തുറന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അതുപോലെ ഫുഡൊക്കെ നിങ്ങൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന ആ ഒരു ബൗളോട് കൂടി അല്ലെങ്കിൽ മൺചട്ടിയോട് കൂടിയൊക്കെ കയറ്റി വെക്കാണ്ട് അതൊരു ബോക്സിനകത്തേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പേസും കിട്ടും, ഫ്രിഡ്ജ് തുറക്കുമ്പോൾ കാണാനും തന്നെ ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ ആ രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വരും ദിവസങ്ങളിൽ റമദാൻ്റെ ഭാഗമായിട്ടുള്ള പ്രീ പ്ലാനിങ് വീഡിയോസൊക്കെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. താങ്ക് യു.